നമുക്കൊരു പുഡിംഗ് തയ്യാറാക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: അര ലിറ്റർ പാൽ, വിപ്പിംഗ് പൗഡർ ഒരു പാക്കറ്റ്, വിപ്പിംഗ് ക്രീം അടിച്ചെടുക്കാനുള്ള തണുത്ത പാൽ അരക്കപ്പ്, 100 ഗ്രാം ഫ്രഷ് ക്രീം, ടീ ബിസ്ക്കറ്റ് ഒരു പാക്കറ്റ്. മാരി ബിസ്ക്കറ്റ് ആണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. ബിസ്ക്കറ്റ് പുഡിംഗ് ലെയർ ചെയ്യുന്നതിനനുസരിച്ചാണ് വേണ്ടത്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, 1/2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 1 ടീസ്പൂൺ വാനില എസൻസ്, 5 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി കാരമലൈസ്ഡ് നട്ട്സ് തയ്യാറാക്കാനായി 1/2 കപ്പ് പഞ്ചസാര, ചോപ്പ് ചെയ്ത കാഷ്യൂ 1/2 കപ്പ്, 2 ടേബിൾ സ്പൂൺ ബട്ടർ. ബ്ലാക്ക് കോഫി തയ്യാറാക്കാനായി 1 കപ്പ് തിളച്ച വെള്ളം, 1/2 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. ആദ്യം നമുക്ക് വിപ്പിംഗ് ക്രീം തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് വിപ്പിംഗ് ക്രീം പൗഡറും തണുത്ത പാലും ചേർക്കാം. ഇനി ഒരു ബീറ്റർ ഉപയോഗിച്ച് ആദ്യം ലോ സ്പീഡിലും പിന്നീട് മീഡിയം സ്പീഡിലും ലാസ്റ്റ് ഹൈ സ്പീഡിലും നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ വിപ്പിംഗ് ക്രീം നന്നായി ബീറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞു. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റിവെക്കാം. ഇനി നമുക്ക് അല്പം പാലിൽ കസ്റ്റാർഡ് പൗഡറും കൊക്കോ പൗഡറും മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് നന്നായി കട്ടയില്ലാതെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതും നമുക്കൊരു സൈഡിലോട്ട് മാറ്റിവെക്കാം. ഇനി നമുക്കൊരു പാനിൽ പാലൊഴിച്ച് ചൂടാക്കാം. ഇനി നമുക്കിതിലേക്ക് കൊക്കോ പൗഡറും കസ്റ്റാർഡ് പൗഡറും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാല് ചേർക്കാം. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് കുറുക്കിയെടുക്കാം. കുറുകുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഓരോരുത്തർക്കും വേണ്ട മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ആവാം. ഇപ്പോൾ ഈ കൂട്ട് നന്നായി തിക്കായി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ഫ്രഷ് ക്രീം ചേർക്കാം. നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോഴിത് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടി തിക്കാവും, അതുകൊണ്ട് നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇതിനി നമുക്ക് തണുക്കാനായി മാറ്റിവെക്കാം. ഇനി നമുക്ക് കാരമലൈസ്ഡ് നട്ട്സ് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർക്കാം. ഇപ്പോൾ ബട്ടർ ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാഷ്യൂ ചേർക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബട്ടർ പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ബട്ടർ ചൂടാക്കുമ്പോൾ എപ്പോഴും ചെറിയ തീയിലായിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ കാഷ്യൂ ആവശ്യത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി കോരി മാറ്റാം. ഇനി നമുക്ക് പാൻ ചൂടാക്കി അതിലേക്ക് പഞ്ചസാര ചേർക്കാം. 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിലെ വെള്ളമെല്ലാം വറ്റി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മെൽറ്റ് ആവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മെൽറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. മുഴുവൻ പഞ്ചസാരയും മെൽറ്റായി ഒരു ബ്രൗൺ കളറായി തുടങ്ങിയാൽ നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ ചേർക്കാം. അപ്പോൾ പഞ്ചസാരയെല്ലാം മെൽറ്റായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കാഷ്യൂ ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര അധികം മൂക്കുന്നതിന് മുമ്പായി മയം പുരട്ടി വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഫോയിൽ പേപ്പറിലേക്കോ ഒഴിക്കാം. ഇതൊന്ന് തണുക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് തണുത്തു വരുന്ന സമയം കൊണ്ട് നമുക്ക് കോഫി തയ്യാറാക്കാം. ഇതായി തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ പഞ്ചസാരയും ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ കോഫി തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റിവെക്കാം. ഇപ്പോൾ കസ്റ്റാർഡ് നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം കുറേശ്ശെയായി ചേർത്ത് കൊടുത്ത് യോജിപ്പിക്കാം. പതുക്കെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ വിപ്പിംഗ് ക്രീം കസ്റ്റാർഡിൽ നന്നായി യോജിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് തണുക്കാനായി വെച്ചിരിക്കുന്ന കാരമലൈസ്ഡ് നട്സ് ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ഫോയിൽ ഒന്ന് മടക്കി ഘനമുള്ള എന്തെങ്കിലും ഉപയോഗിച്ച് അതിന് മുകളിൽ നന്നായി ഒന്ന് അടിച്ച് പൊടിച്ചെടുക്കാം. നട്സ് പൊടിച്ചെടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് പുഡിംഗ് ലെയർ ചെയ്യാം. അതിനായി കോഫിയിൽ ഡിപ്പ് ചെയ്ത ബിസ്ക്കറ്റ് ഒരു പുഡിംഗ് ട്രേയിൽ ഫസ്റ്റ് ലെയറായി നിരത്തി കൊടുക്കാം. ഇപ്പോൾ ഫസ്റ്റ് ലെയർ ബിസ്ക്കറ്റ് നിരത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനു മുകളിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് ഒഴിക്കാം. കാൽഭാഗം കസ്റ്റാർഡ് ഒഴിച്ചാൽ മതി. കസ്റ്റാർഡ് ലെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനു മുകളിൽ കാരമലൈസ്ഡ് നട്സ് സ്പ്രെഡ് ചെയ്യാം. ഇനി നമുക്ക് വീണ്ടും ബിസ്ക്കറ്റ് ലെയർ ചെയ്യാം. ഇതിനു മുകളിൽ വീണ്ടും കസ്റ്റാർഡ് ഒഴിക്കാം. ഇനി വീണ്ടും നട്സ് വിതറി കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് ബിസ്ക്കറ്റ് ലെയർ ചെയ്യാം. ഇനി കസ്റ്റാർഡ് ഒഴിക്കാം. ഇനി നമുക്ക് വീണ്ടും നട്സ് സ്പ്രെഡ് ചെയ്യാം. ടോപ്പ് ലെയർ ആയത് കാരണം ധാരാളം നട്സ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്യാം. ക്രീമി പുഡിംഗ് ആയതുകൊണ്ട് ഫ്രീസറിൽ വെച്ച് തന്നെ സെറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ പുഡിംഗ് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സേർവ് ചെയ്യുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്ത് വയ്ക്കേണ്ടതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.